ഹലോ, ഇന്ന് നമുക്ക് ചീസി ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? നമുക്ക് ഉണ്ടാക്കിയിട്ട് വരാം. ആദ്യം നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു ബൗളിൽ 2 മുട്ട പൊട്ടിച്ച് വെച്ച് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ളായി വെവണതിന് മുന്നേ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് 2 ബ്രെഡ് പീസ് വെച്ച് കൊടുക്കാം. ഈ ടൈമിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാൻ നോക്കാട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഓംലേറ്റ് കരിഞ്ഞു പോവേ. ഒരു ഹാഫ് കുക്ക് ആയതിനു ശേഷം നമുക്ക് ഓംലേറ്റ് തിരിച്ചിട്ട് കൊടുക്കാം. ഓംലേറ്റിൻ്റെ ബാക്കി വരുന്ന പോർഷൻ നമുക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരെണ്ണം വെക്കണുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് 2 എണ്ണം വേണമെങ്കിൽ 2 എണ്ണം വയ്ക്കുക. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ചീസി ഓംലേറ്റ് റെഡി. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.